തലതിരിഞ്ഞേലെ ചെക്കന്മാർ നിങ്ങളുടെ അടുത്ത് തമാശ പറയണെന്ന് കേരണ ഗുരുമാര് വല്ലതും ഉണ്ടാ ഉണ്ടെങ്കി പറയും. കത്തി പലതാണ് കയ്യിലുള്ളത് കേട്ടാ. ഇവിടെ ഒരു നീയായിട്ടുണ്ടാക്കാരുന്ന മതി കേട്ടാ. അങ്ങനെ പറയരുത് കേട്ടാ. ഈ തുറയില് ചെല്ലയ്യൻ അക്കന്റെ അടുത്ത് മാത്രമാണ് ഒരു ഇത് തോന്നിയിട്ടുള്ളത്. എന്തോന്ന് തോന്നിയിട്ടുള്ളത്? ഒന്ന് പറഞ്ഞുകൂടായിരിക്കും. എന്റെ വാ കൊണ്ട് തന്നെ പറയണ. നമ്മള് തമ്മിലുള്ള അത് തുറ മുഴുവൻ പാട്ടാന്ന് കേട്ടാ. തോന്നിയാസം പറയുന്നടാ പട്ടി. പൊറുക്കി വെക്കളെ. ചന്തയിലാണോടാ കോട്ടികളി? കടാപ്പുറത്തിന്ന് മീൻ പിടിച്ച് പഠിക്ക്. നിന്റെ അപ്പനെ പോയി അടിക്ക് കേട്ടാ. കൊറച്ച് പൂ എനിക്ക് തരാവാ. നിനക്കെന്തിനാണ് ചെല്ലയ്യാ പൂവ്? കയ്യില് ചുറ്റാനാണ് കേട്ടാ. എന്താ ഉടുപ്പെല്ലാം മഞ്ഞായത്? മഞ്ഞപ്പിത്തം പിടിച്ച വേണ്ട. ദിനം പറയല്ലേ, മുന്തിയ തുണിയാണ്. ദേ കള്ളറള വിദേഹത്ത് പിടിച്ച് എന്റെ അക്കം വാങ്ങിച്ചെന്നാണ്. അതൊക്കെ പിടി. നമ്മുടെ കാര്യം എന്തായി? ഏത് കാര്യം? എനിക്ക് പല കല്യാണ ആളുകളും വരണുണ്ട്. പക്ഷെ എന്റെ മനസ്സിൽ നിങ്ങൾ നങ്കൂരം വിട്ട് പോയി കേട്ടാ. കല്യാണ രാത്രിയിൽ മണിയറയിൽ തല നിറച്ച് ജമന്തിപ്പൂവും ചൂടി നിങ്ങൾ വരുവാ. കുടുംബം മുഴുവനും പണയം വെച്ച് കിട്ടിയ കാശിനാണ് ഞാൻ വള്ളവും വലയും വാങ്ങിയത്. അത് മുഴുവനും എനിക്ക് ഈ തുറയിന് മുതലാവണം. അതുകൊണ്ടാ പറയണത് വേറെ വള്ളങ്ങൾ ഇവിടെ വരരുതെന്ന്. അത് മുതലാവും കേട്ട. വേഗണ്ടില്ലേ? കടലിൽ പോയി മീൻ പിടിക്കണ അസല് മരക്കാനെ കണ്ടെത്തി. അത് തലയിൽ വെച്ച് ചന്തയെ കൊണ്ടുപോയി വിൽക്കണ മരക്കാനെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണണത്. എന്താ ചെല്ലേ ചീഞ്ഞു നാറും. ഇന്ന് വരെ ഈ തുറയിൽ വെച്ച് എന്നെ ആരും തല്ലിയിട്ടില്ല. ഇപ്പൊ അതും കിട്ടി. നന്ദിയില്ലാത്ത തെണ്ടികള്. ഏത് വിശ്വാസിയാണ് ഓന്റെ കുടലിന് കയറണമെന്ന് നോക്കി തെരയുമായിരുന്നു. അപ്പോഴേക്കും അവൻ പോയി. എനിക്ക് അടി കൊണ്ടതല്ല വിഷമം. നിന്നവൻ തന്തയ്ക്ക് പറഞ്ഞു നോക്കുമ്പോ തന്തം തന്തയായിരുന്നു പോലും മച്ചാൻ അറിഞ്ഞൂടാ. എന്നവൻ പറഞ്ഞപ്പോ എന്റെ രോമ എണീറ്റ് എന്ന് കേട്ട. പോലീസിന് വിട്ട് രണ്ട് ചാർത്താൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. അതൊന്നും വേണ്ട. മച്ചാന്റെ കാര്യം മച്ചാൻ നോക്കിക്കൊള്ളു. അറിയാവാ ചെമ്പരന്റെ, ഇത് നിന്റെ മാനത്തിന്റെ പ്രശ്നമാണ്. നിനക്ക് ഒഴിഞ്ഞു പറഞ്ഞാ ഏറ്റുമുട്ടാ. അതും വേണ്ട കേട്ട. അവന്റെ കാര്യം എനിക്കും മച്ചാനും വിട്ടതാ. നാളെ എവിടെ കുഴിതോണ്ടണമെന്ന് പറഞ്ഞാ അവിടെ തോണ്ട. അറിയാവാ അവനിപ്പോഴെവിടെയുണ്ട്? വീട്ടിൽ കാണും. മച്ചാൻ അറിഞ്ഞ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കാണ് കേട്ട. ആ കല്യാണം നടക്കരുത്. ഈ കല്യാണം നടക്കും കേട്ട. അച്ഛന്മാരെ സമ്മതിച്ചിരിക്കാൻ അറിയാവ. ഞാൻ പറയുന്നത് പോലെ ചെയ്താ മതി. എനിക്ക് ഇപ്പൊ ഞമ്മള് മനസ്സിലായോ എന്റെ ചെല്ലാന് റെസിറ്റ് കുറ്റിന്നല്ല ഞമ്മളൊന്ന് മനസ്സിലായില്ലേ? ആ മനസ്സിലായി. ആ വിടി വണ്ടി വിടി ചെല്ലയ്യേട്ടന. ഇനി ഇവിടെ കുത്തിനാ ശരിയാവില്ല. കുറച്ചങ്ങോട്ട് മാറി കുത്തിരി കേട്ട. കള്ള ഹീമ ചേട്ടൻ നല്ല ആളാ. ചേട്ടനാണെന്ന് വിചാരിച്ചു ഞാൻ അവിടെ ഇരിക്കുന്ന പച്ചഷട്ടാനെ. അയ്യോ കള്ള നായിന്റെ മോൻ അടിച്ച എന്റെ അണപ്പള്ളി ഞാൻ തെറിപ്പിക്കും. എടാ പച്ചക്കുപ്പായിട്ടിട്ട് അവിടെ കുത്തിരി ഞാനാണ്. നീ കുറെ നേരമല്ലേ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് കിടക്കുന്നത്. ഇടക്കുന്നതാ ഞമ്മള് കൊല്ലണം. കൊല്ലന് കൊല്ലടാ പച്ചഷട്ട. എന്റെ കൈകൊണ്ടാട്ടെ നമ്മളെ മയ്യത്ത് കൊല്ലണം. ഞാൻ പച്ചഷട്ടന്റെ ചെല്ലഞ്ചേട്ടനാണെന്ന് വിചാരിച്ചത് അതുകൊണ്ടാ. എന്ന് ക്ഷമിക്കണോ? സ്വന്തം ബാപ്പാൻ തല്ലേ തന്നെ പറയാ. ക്ഷമിക്കണം ക്ഷമിക്കണം. ആ നായിന്റെ പോലെ ഈ കുപ്പായ എടുത്തിരുന്ന നമ്മൾ വിചാരിച്ച നമ്മൾ ചാമ്പല് കിട്ടുമെന്ന് കിട്ടി. അനുഭവിച്ചു മതി. നീ ഇവിടെ കുത്തിരിക്കണ്ട. ആ പച്ചഷത്തുകാരനെ ഞാൻ വെറുതെ അടിച്ചു. ചെല്ലഞ്ചേട്ട എവിടെയായിരുന്നു? ഞമ്മളോ ഞമ്മള് പിതാങ്കിനി എന്ത് നായിച്ച മോനെ എനിക്ക് നമ്മൾ കൊല്ലണ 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 കൊല്ലൂ കൊല്ലണ. അങ്ങോ ഓടി വഴി നമ്മള് കൊന്ന് വന്നോ. രണ്ട് പടി വെച്ചേ നെഞ്ചിന്റെ ഉള്ളു കൂടെ പോയി കാട്ടിയ മക്കളെ. ഈ കടപ്പുറത്ത് വന്നില്ലെങ്കിൽ പിരാന്ത് ഇല്ലാത്തവരും കൂടെ പിരാന്താക്കും അല്ലേ? അല്ലേ നമ്മള് പോകണോ അമ്മ? ആ കത്തി ഒന്ന് താടാ. ഞമ്മൾ ഈ പാകം ഒന്ന് വിട്ടിട്ട്. ഇത് വാക്ക് വെട്ടാനുള്ളതല്ല കേട്ടാ, ആളെ വെട്ടാനുള്ളതാണ്. അറിയാവാ നീയാ?
ആരാടാ? കൊച്ചു മുതലാളിയാണ്, കൂടെ പൂഞ്ഞാനും ഉണ്ട് കേട്ട. ഞാനിപ്പോ അക്കരെ എത്തും. നീ അവിടെ തന്നെ നിന്ന വെള്ളത്തിലിറങ്ങാൻ മുങ്ങിട്ടാവും കേട്ട. ചെല്ലയ്യനോട് കളിച്ചിട്ടുള്ളവരാരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. നിങ്ങളെ തുറയിലുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കൂലായിരുന്നു. ചെമ്പരന്തിന് ഞാൻ ചോദിക്കുന്ന കാശ് തരുന്നുണ്ട്. അത് ഈ തുറയിൽ എന്റെ കച്ചവടം മര്യാദയ്ക്ക് നടക്കാൻ വേണ്ടിയിട്ടാ. എവനെയൊക്കെ പറഞ്ഞ് വിലക്കിയേക്കണം. മേലാൽ എവനെങ്ങാനും വന്ന് എന്റെ മീനെ കൈയിട്ടാൽ കയ്യാൻ വിട്ടു. ചെമ്പരന്തൊന്നും വിചാരിക്കരുത്, ഞാൻ ന്യായം പറഞ്ഞേ ഉള്ളൂ. വരട്ടെ. ചെമ്പരന്ത് മച്ച, പിച്ചാത്തി എടുക്കണേന് മുമ്പ് മിന്നൽ പോലെ അടിച്ച് പഞ്ചറാക്കി കളഞ്ഞു മച്ച. അവൻ ആളല്പം പിശക, എല്ലാ കൈക്ക് ഒതുങ്ങുന്നവനല്ല. അങ്ങനെ തള്ളിക്കൊടുത്താലൊന്നും നടക്കത്തില്ലെന്ന് സർക്കാരിന്റെ കയ്യിൽ കാശ് തരാൻ. ചങ്ക ഉണക്കായിട്ടിരിക്കണം എന്നറിഞ്ഞില്ല കേട്ടാ. പറഞ്ഞിട്ട് എന്താ കാര്യം? വള്ളങ്ങളൊക്കെ കത്തിച്ചാരായി പോട്ടെ. അത് കത്തിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല എന്ന് വെച്ചാ. തന്നോട് മനസ്സിൽ പകയുള്ള ഒരുപാട് പേരുണ്ട് ഈ തുറയില്. നിന്റെ അമ്മയുടെ ഒരു കത്തിഞ്ഞ എന്തെങ്കിലും തുമ്പ് കിട്ടിയോ? കുറച്ച് കഴിയുമ്പോ പോലീസുകാരെ എത്താന്നാ പറഞ്ഞിരിക്കണേ. അവര് വന്നിട്ട് എന്ത് ചെയ്യാനാ? അവരുടെ കൺമുൻപിൽ വെച്ച് കൊലപാതകങ്ങൾ ഉൾപ്പെടെ പലതും ഈ തുറയിൽ നടന്നിട്ടില്ലേ? എന്നിട്ട് അവരെന്തെങ്കിലും ചെയ്തോ? ആ പിന്നെ സാമാന്യ മര്യാദയുടെ പുറത്തൊരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വന്നതാ. പുതിയങ്ങാടി തുറയെന്ന് ഞാൻ വള്ളങ്ങൾ വാടകയ്ക്ക് എടുത്ത് ഇറക്കാൻ പോവാ. എത്ര നാളെന്ന് പറഞ്ഞാ തുറയിലുള്ളൊരു പട്ടിണി കിടക്കുക. ആ ഞാൻ ഇറങ്ങുന്നു. എന്തിനാ നിക്കണേ? ഞാൻ ചാവണാളാണോ? ഇപ്പൊ പറ്റില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ, അപ്പൊ കാണാ പോരെ. കാശ് വേണം നിർബന്ധം ഉണ്ടെങ്കിലേ, ഒരിക്കൽ ഞാൻ അറിയാതെ കുറെ കാശ് വീഴിഞ്ഞിട്ടുണ്ട്. എന്റെ തല വെട്ടി അതിന് എടുത്തറാ. എന്നാ എടുക്കടാ. വേണ്ടേ? തന്റെ മോള് പിഴച്ചു കേട്ടപ്പോ എല്ലാവരും പറഞ്ഞതാ ഈ തുറ മുടിയുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ തുറക്കാര് പറഞ്ഞതാ. എന്നടാ എല്ലാവരും പോടാ. തൊണ്ട വരലണം, ഒരു ഗ്ലാസ് വിഷം ഉണ്ടാവോ ഈ വീട്ടില്? ഞാൻ പറഞ്ഞ കാശ് കിട്ടിയില്ല. കിട്ടിയത് മുഴുവനും മോന്തിയല്ലേ. നിന്റെ മുഖത്തൊരു മാറ്റം ഞാൻ കാണുന്നുണ്ട്. മുഖത്ത് മാത്രമല്ല, ആകെ ഒരു മാറ്റം. എവിടെ നാടി ഈ കോടിയും പൊന്നുമൊക്കെ? എന്റെ കുടുംബത്തിൽ നിന്ന്. തേവിടിശി, ഞാൻ അറിയാത്ത ഏത് കുടുംബമാടി നിനക്ക്? ഏറെ പുരയിലാടി നിന്റെ പുതിയ കുടുംബം. എനിക്കറിയാം ഒടുവിൽ നിങ്ങൾ എന്നെ കൊല്ലാനും മടിക്കില്ല എന്ന്. അങ്ങാടി തോറ്റാൽ അമ്മയുടെ നേരെ എന്ന് പറയും. നിങ്ങളുടെ മോള് പഴിച്ചതിന് എന്റെ മേക്കിട്ട് കാരണം എന്തിന്? അറക്കേണ്ടത് എന്നെയല്ല, ഈ തുറ കരിഞ്ഞതിന് കാരണക്കാരി ആരാണോ അവളെയാണ്. നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ അത് ചെയ്യും. എന്റെയാണടി, എന്റെ മോളെ മറന്നിട്ട് നിന്റെയൊക്കെ വെളുത്ത തൊലി കണ്ട് മയങ്ങി. എന്റെ തെറ്റാണടി എല്ലാം, എന്റെ തെറ്റാ.
ആ ഷർട്ടിങ് എടുക്ക്. ഒരു കുപ്പി കൂടി കൊണ്ടുവാടാ. കള്ള് തീർന്നു. കള്ളം പറയുന്നോടാ മാട്ടി. സത്യമായിട്ട് തീർന്നു. ചെമ്പരന്തര് കുടിക്കാൻ കള്ളില്ലെങ്കിൽ ഈ തുറയില് ആരും കുടിക്കണ്ടടാ.